ടാക്കിൾ ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലൂടെ എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ലാസ്റ്റ് വീഡിയോയിൽ ഉപയോഗിച്ച സെയിം ടാക്കിൾസ് ലിറ്റ്മയുടെ BuleSniper, ഷിമാനോയുടെ AX 2500 സൈസ്, വരിവാസിൻ്റെ അവാനി ഷോർക്കാസ്റ്റർ 10x10, പിന്നെ നമ്മളിന്ന് ഉപയോഗിക്കുന്ന ജിഗ്. നമ്മുടെ ലാസ്റ്റ് വീഡിയോയിൽ ഉപയോഗിച്ചതല്ല, ദൈവയുടെ സാമുറായി ജിഗ് സ്ലോ ഡ്രോപ്പാണ്. അപ്പോൾ അതിൻ്റെ 3 സൈസുകൾ നമ്മുടെ കയ്യിലുണ്ട്. 10 ഗ്രാം, അതുപോലെ തന്നെ 13 ഗ്രാം, 16 ഗ്രാം. അപ്പോൾ നമുക്ക് വളരെ ചെറിയ വറ്റിയാണ് ഇപ്പോൾ ഇവിടെ കിട്ടുന്നത്, വളരെ ചെറുതാണ്. അതുകൊണ്ട് നമ്മൾ 10 ഗ്രാമിൻ്റെ ഏറ്റവും ചെറിയ സൈസ്, നമ്മുടെ കയ്യിലുള്ള ഏറ്റവും ചെറിയ സൈസ് ജിഗാണ് നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ സാമുറായി ജിഗിൻ്റെ 10 ഗ്രാം. ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് ഇൻബിൽറ്റ് ഓൾറെഡി നമ്മുടെ അസിസ്റ്റ് ഹുക്കും അതുപോലെ തന്നെ ഒരു ചെറിയൊരു ട്രിപ്പിൾ ഹുക്കും കൂടിയാണ് ഇതിന് വരുന്നത്. സോ ബോട്ടത്തിൽ ചെറിയൊരു ട്രിപ്പിൾ ഹുക്ക്, അതുപോലെ തന്നെ മുകളിലായിട്ട് ചെറിയൊരു അസിസ്റ്റ് ഹുക്കും വരുന്നുണ്ട്. ഇത് വളരെ ചെറിയ അസിസ്റ്റ് ഹുക്കൊക്കെ വരുന്ന കാരണം നമുക്ക് ചെറിയ വറ്റ പിടിക്കാൻ നമുക്കിതിൽ പറ്റും. ഏറ്റവും ചെറിയ സൈസ് മീനുകളൊക്കെ പിടിക്കാൻ പറ്റുന്നുണ്ടെന്നുള്ളതാണ്. സോ ഇതിൻ്റെ കണ്ടില്ല, നല്ല ശരിക്കും മീൻ അട്രാക്റ്റ് ചെയ്യാവുന്ന ഒരു ഡിസൈനും, പിന്നെ നമുക്കറിയാം ദൈവ പോലത്തെ ഒരു ബ്രാൻഡ് ശരിക്കും അത്രയും റിസർച്ചും ഡെവലപ്മെൻറ്റിലൊക്കെയാണ് ഓരോ സാധനങ്ങൾ ഇറക്കുന്നത്. അപ്പോൾ അതിൻ്റെ റിസൾട്ടിലൊന്നും നമുക്കൊരു ഡൗട്ട് ആവേണ്ട ആവശ്യമില്ല. ശരിക്കും മീനുള്ള സ്ഥലത്ത് ഉപയോഗിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ടാക്കിൾ ടിപ്സ് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ കൂട്ടുകാരിലിട്ടെല്ലാം നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീഡിയോ നമുക്ക് കണ്ടിന്യൂ ചെയ്ത് കാണാം. Yes. Samurai jig slow. നല്ല അടിപൊളി ഹുക്കപ്പാണ്. ചെറിയ ട്രിപ്പിൾ ഹുക്ക്. ഷോ ചെറിയതാണ്. ചെറിയ ജിഗാകുമ്പോഴൊരു ബെനിഫിറ്റ് അതാണ്, നമുക്ക് ചെറിയ മീനുകളൊക്കെ പിടിക്കാൻ പറ്റും. കണ്ടില്ലേ, ഈ ജിഗിൻ്റെ സൈസാണ് ഇത്ര ചെറിയ, എനിക്കൊരു 2 ഇഞ്ച് ഉണ്ടാവില്ല, ഒരു ഹാർഡ്ലി ഒരു 2 ഇഞ്ച് സൈസ് ഉള്ളത്.
ഓ ആ കിട്ടി, ആ മീൻ കിട്ടി, മീൻ പോലെ. അയ്യോ മീൻ കാണുന്നില്ലേ? യെസ്. ഓ നല്ല അസിസ്റ്റ് ഹുക്കിലാണ് ഹുക്കപ്പായിട്ടുള്ളത്. നമ്മുടെ കുഞ്ഞ് അസിസ്റ്റ് ഹുക്കിലാണ് ഹുക്കപ്പായത്. അടിപൊളി. 3. ആ കിട്ടി. അതും ചെറിയ മീനാ. ഇതും അസിസ്റ്റ് ഹുക്ക് കണ്ടില്ല, അസിസ്റ്റ് ഹുക്ക് ഫുള്ളായിട്ട് പുള്ളിക്കാരൻ മുണങ്ങിരിക്കുക. ഓ യെസ് കിട്ടി. അപ്പോൾ നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോയും ഫിഷിംഗ് എല്ലാം അവസാനിപ്പിക്കുകയാണ്. 6:15 ആയില്ല, അത് മതി. ജസ്റ്റ് രാവിലെ ഒരു 10-45 മിനിറ്റ് നമ്മൾ കാസ്റ്റ് ചെയ്തിട്ടുള്ളൂ. വന്നത് ലേറ്റായിട്ട് തന്നെയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കാനും, അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ഹാപ്പി ഫിഷിംഗ്. So once again, thanks for watching Tackle Tips.